ഹലോ ഫ്രണ്ട്സ്, ഹെലിനാസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഇളനീർ പുഡിംഗ് ആണ്. അതെങ്ങനെ ഉണ്ടാക്കാം, അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെ നോക്കാം. വീട്ടിലോട്ട് പോവാം. അതിന് വേണ്ടി ഒരു 2.5 കപ്പ് ഇളനീർ വെള്ളം ഉണ്ട്. ഇത് പിന്നെ അതിൻ്റെ ഇളനീരിൻ്റെ കാമ്പാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. പിന്നെ ഇത് ചൈന ഗ്രാസ് ആണ്. നമുക്ക് ആദ്യം ചൈന ഗ്രാസ് ഒന്ന് പൊതിർത്താനിടാം. അതിന് ഇളനീർ വെള്ളം ഉപയോഗിച്ച് തന്നെ പൊതിർത്താനിടാം. ചൈന ഗ്രാസിന് പകരം ജലാറ്റിന് ഉപയോഗിക്കുക. ഇതൊന്ന് ചെറിയ പീസുകളാക്കി ഇട്ട് കൊടുക്കാം. നമ്മൾ എടുത്ത് വെച്ച ഇളനീർ വെള്ളത്തിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചൈന ഗ്രാസിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് കുതിർത്താൻ വെക്കാം. ഈ ഇളനീരിൻ്റെ കാമ്പ് ചെറിയ പീസുകളാക്കി അരിയാം. ഇളനീരിൻ്റെ വെള്ളം പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ചൈന ഗ്രാസ് കുതിർന്നിട്ടുണ്ട്, അതും കൂടെ ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. ഇളനീരിൻ്റെ വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഉണ്ട്. മധുരം കുറച്ചൊന്ന് മുന്തി നിൽക്കണം. ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുത്താൽ മതി. ഇളനീരൊന്ന് ചൂടായാൽ മതി. പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവണം. തിളക്കൊന്നും വേണ്ട, ഒന്ന് ചൂടുണ്ടായാൽ മതി. ഇതാ ഇതിലെ പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇത് ചൈന ഗ്രാസും ആയിട്ടുണ്ട്, നന്നായി ഉരുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇളനീരിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായി ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പുഡിങ്ങിനുള്ള പാത്രത്തിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിന് ഇളനീരില്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിലേക്കാണോ ആക്കണേ അതിലേക്ക് നിന്ന് ഒരു അരിപ്പ വെച്ചായിട്ട് നമ്മൾ അരിച്ച് വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ചെറിയത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് നല്ല ഭംഗി ഉണ്ടാവും കാണാനൊക്കെ. സെറ്റായി വരുമ്പോൾ ഇതൊന്ന് കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. പെട്ടെന്ന് ആവണമെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെച്ചാൽ മതി. ഈ ഒരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് എടുത്ത് നോക്കാം. ഇളനീർ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.